ഈ വഴി കണ്ടില്ല, ഈ ട്വിസ്റ്റി ട്വിസ്റ്റി വഴിയാണ്, നല്ല ഫുള്ള് ട്വിസ്റ്റി മൗണ്ടൻ റോഡാണ്. എന്റെ കണ്ണിലാണ് വെയിലടിക്കുന്നത്. ഐ കാൻ സീ എനിതിങ്. ഓ മൈ ഗോഡ്, ടാർമാക്ക് തീർന്നു കേട്ടോ. പെട്ടെന്ന് ഗ്രാവൽ വന്നു. സം നോ ഗോയിങ് ടു പുഷ് ഇറ്റ്. വെറുതെ പടച്ച് നിലത്ത് കിടക്കണ്ടല്ലോ. പോയിന്റ് ആയിട്ടുള്ളതാണ് ബെൻ ആൻ. ഓ മൈ ഗോഡ്, ലുക്ക് അറ്റ് ദാറ്റ് വ്യൂ. എല്ലാവർക്കും നമസ്കാരം. ട്രാക്ക് ആൻഡ് ട്രെയിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് നമ്മുടെ അബർഫോയിൽ ആയിരുന്നു കേട്ടോ. അബർഫോയിലെ ഇൻവെർസ്നേഡ് ഹോട്ടലിലെ വാട്ടർഫോൾ വരെ നമ്മൾ പോയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അബർഫോയിലെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത് ഡൂക്ക് പാസ് ആണ്. ഡൂക്ക് പാസ്, അപ്പം അബർഫോയിൽ സാധാരണ ആൾക്കാർ വരുന്ന രണ്ട് റീസണല്ലോ, ഒന്നെങ്കിൽ ഹൈക്കിങ് അല്ലെങ്കിൽ ഡൂക്ക് പാസിൽ കൂടെ വണ്ടി ഓടിക്കാനാണ്. അതുപോലെ ബ്യൂട്ടിഫുൾ റോഡാണ്, നല്ല ട്വിസ്റ്റി മൗണ്ടൻ റോഡാണ്. ഞാൻ ആ റോഡിൻ്റെ മാപ്പിലൊന്ന് കാണിക്കാം എങ്ങനെയാണ് വഴി പോകുന്നതെന്ന്. നല്ല ഫുള്ളി ട്വിസ്റ്റി മൗണ്ടൻ റോഡാണ്. ഇതിലേ കയറി നമ്മൾ മേളിൽ ചെന്ന് തിരിച്ച് താഴോട്ട് ഇറങ്ങും. താഴോട്ട് ഇറങ്ങി ട്രൊസാർജിൻ്റെ അങ്ങോട്ട് ഇറങ്ങും. അവിടെയാണ് നമ്മുടെ ബെന്നാൻ ഒക്കെ ഉള്ളത്. നമ്മുടെ ബെന്നാൻ ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇത്രയും റോഡ് കവർ ചെയ്ത് A81 ആണ്. ഇതിൻ്റെ 821 ആണ് ഈ വഴിയുടെ ഒഫീഷ്യൽ പേര്. പക്ഷേ അറിയപ്പെടുന്നത് ഡൂക്ക് പാസ് എന്നാണ്. പിന്നെ ഇവിടെ ഒരു ഫോറസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിവേ, നമ്മൾ ഇന്ന് ഡൂക്ക് പാസ് ആണ് കവർ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയത് നമ്മൾ നേരെ ഈ വഴിയിൽ അബർഫോയിലേക്കൂടെ നേരെ പോയി. അവിടെയാണ് ഇൻവെസ്റ്റ്നേഡ് ഹോട്ടലിൻ്റെ വാട്ടർഫോളൊക്കെ കണ്ട്. ഓക്കെ, അബർഫോയിൽ ഫേമസ് ആയിട്ടുള്ള ഇവിടെ ഒരു ഗോൾഫ് കോഴ്സ് ഉണ്ട്. നല്ലൊരു ഗോൾഫ് കോഴ്സാണ്. അപ്പോൾ ഗോൾഫ് കളിക്കുന്നവർക്ക് ഇവിടെ വന്ന് ഗോൾഫ് കളിക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ കുറേ ഹോളിഡേ ഡെസ്റ്റിനേഷനും ഹോളിഡേ ഈ മറ്റേ ക്യാരവാനൊക്കെ ഉണ്ടല്ലോ, സ്റ്റാറ്റിക് ക്യാരവാനൊക്കെ ബുക്ക് ചെയ്ത് വരാവുന്ന നല്ലൊരു സ്ഥലമാണിത്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മേളിലോ നേരെ പോയി. ഓക്കെ, ഈ പ്രാവശ്യം മേളിലോട്ടാണ് പോകേണ്ടത്. ഓക്കെ, അപ്പം ടൗണ് കഴിഞ്ഞ് നമ്മൾ മേളിലോട്ടുള്ള റോഡ് എടുക്കുക. ഇനി നമ്മുടെ നാഷണൽ സ്പീഡ് തുടങ്ങി. സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമുക്ക് നല്ല ട്വിസ്റ്റി റോഡാണ്. നല്ല ഹെയർ പിൻ ടേൺ ആണ് സ്റ്റാർട്ടിലെ. ഇങ്ങോട്ടാണ് കേട്ടോ നമ്മുടെ ഗോവയപ്പിൻ്റെ സംഭവം ഉള്ളത്. ഇവിടെ ഗോവയപ്പ് ഉണ്ട്, പിള്ളേർക്കൊക്കെ ആയിട്ട് വരാൻ നല്ലൊരു സ്ഥലമാണ്. ഗോവയപ്പ് മറ്റേ ഔട്ട്ഡോർ ആക്ടിവിറ്റി സംഭവം ഇല്ലേ, അത് തന്നെ. ഈ പ്രോപ്പർ കൂടെ പോകുന്നതും കാര്യങ്ങളൊക്കെ. ശരിക്കും ഈ റോഡിലൊക്കെ ഒരു സ്പോർട്സ് ബൈക്കാണ് വരേണ്ടത്. ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാം. ട്വിസ്റ്റി വഴിയാണ്, നല്ല രസമുണ്ട് ഓടിക്കാൻ. ഷുഡ് ബി ഹിയർ മോർ ഓഫ്റ്റൺ. ഓ മൈ ഗോഡ്, യെസ്. Oh my god, that was so fun. കറക്റ്റ് കണ്ണിലാണ് വെയിലടിക്കുന്നത്. ഐ കാൻ സീ എനിതിങ്. കാണത്തില്ലെന്ന്. ഓ മൈ ഗോഡ്. ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ, നമ്മുടെ ടാർമാക്ക് തീർന്നു കേട്ടോ. സോ ഗ്രാവലാണ്, പെട്ടെന്ന് ഗ്രാവൽ വന്നു.
സോ ഇത്ര ഈസി ആയിട്ട് ഓടിക്കാം. പെട്ടെന്നാണ് ഗ്രാവൽ വന്നത്, ഒരു മെയിൻ്റനൻസ് ചെയ്യാനിട്ടേക്ക് പോവാം. സോ ഗ്രാവൽ റോഡിലാണ് ഇപ്പോൾ പോകുന്നത്. സോ ഐ ആം നൗ ഗോയിങ് ടു പുഷ് ഇറ്റ്. ഇത് ഹൈലാൻഡ് റോഡാണ്. സോ അവർ എപ്പോഴും എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാറില്ല, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതെല്ലാം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ശരിക്കും എൻജോയ് ചെയ്ത് തരുമായിരുന്നു, അപ്പോഴാണ് നമുക്ക് അവിടെ പണി വന്നത്. ആ പിന്നെ നേരെ കാണുന്ന മല ഉണ്ടല്ലേ, അതാണ് ബെന്നാൻ കേട്ടോ. അതിൻ്റെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ കാണണം. ഓ മൈ ഗോഡ്, ബ്രത്തേക്കും വ്യൂ ആണ്. രണ്ട് മൂന്ന് ലേക്കുകൾ നമുക്ക് അവിടുന്ന് കാണാം. കല്ലെല്ലാം പൊങ്ങി തെറിക്കുന്നുണ്ട് മുഖത്തോട്ടൊക്കെ. വ്യൂ ഉണ്ടല്ലേ, ഓ മൈ ഗോഡ്, ലുക്ക് അറ്റ് ദാറ്റ് വ്യൂ. പിന്നെ ഇവിടെ കാണുന്നതല്ല, ഈ ക്യാമ്പിംഗ് മാനേജ്ഡ് സോൺസ് ആട്ടോ. ഉണ്ടല്ല ആൾക്കാരുണ്ടോ, താഴെ ക്യാമ്പ് ചെയ്യുന്നുണ്ടോ, അടിപൊളിയല്ലേ. ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു പെർമിറ്റ് കൊടുക്കുക, പെർമിറ്റ് വന്ന് എടുക്കുക, അത് ഓൺലൈനിൽ ബൈ ചെയ്താൽ മതി. പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് പോണ്ടേ ഉള്ളൂ, നമുക്കിവിടെ വന്ന് ക്യാമ്പ് ചെയ്യാം. ഓക്കെ, എനിവേ നമുക്ക് ആ ഡ്യൂക്ക് പാസിൻ്റെ ഫുള്ള് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, കുറേ വർക്ക് നടക്കുന്നുണ്ട്. ബട്ട് ഇറ്റ് വാസ് ചെയ്ത പാർട്ടെല്ലാം ശരിക്കും വേർത്തിട്ടായിരുന്നു, ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു. അപ്പം ഡ്യൂക്ക് പാസ് അവർഫോയിൽ വരുന്നവർ ഡെഫിനറ്റ്ലി ഡ്യൂക്ക് പാസ് കൂടെ ഓടിച്ചു പോവാം. പിന്നെ ഇതിലെ പോയി നമ്മൾ റൈറ്റിലേക്ക് പോയി കില്ലിംഗ്, കില്ലിംഗ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അതൊക്കെ നമ്മൾ വേറെ വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കില്ലിങ്ങും ഒക്കെ പോയി കണ്ട് നല്ല കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അവരെ ഓടിക്കുന്ന വഴികളൊക്കെ നല്ല സൂപ്പർ വഴികളാണ്. നമ്മുടെ ഈ ഏരിയ ഫുള്ള് ഇനി നോർത്തിലേക്ക് ഫുള്ള് ഹൈലൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം ഹൈലൻഡ് റോഡ്. പിന്നെ ഹൈലൻഡിലേക്ക് നമ്മുടെ ഹരിപോട്ട ട്രെയിൻ പോകുന്ന പാത്ത്, അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് കുറച്ച് നേരം വണ്ടി ഓടിക്കാം. കില്ലിങ് അതിലെ കൂടെ പോയാൽ അതിൻ്റെ തൊട്ട് സൈഡ് ബൈ സൈഡ് നമുക്ക് വണ്ടി ഓടിക്കുന്ന ഒരു റോഡുണ്ട്. പിന്നെ അറിയാലോ ആ ട്രെയിൻ പോകുന്ന നേരെ ഇങ്ങോട്ടാണ് നമ്മുടെ ഗ്ലെൻഫിനാൻ ഓഫ് വയഡക്റ്റ്, അവിടെയാണ് നമ്മുടെ ഹാരിപോട്ടർ മൂവി ഷൂട്ട് ചെയ്തത്. ലെഫ്റ്റിലോട്ട് പോയാൽ ഈ മറ്റേ ടൂറിസ്റ്റ് ഓരോ ആക്ടിവിറ്റിയും മറ്റേ ഈ വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ട്രസ്റ്റാർഡ് ട്രെയിൻ ലൈൻ. പിന്നെ നേരെ പോയി ഈ വഴി ഇതിനല്ലേ കലാണ്ടർന്ന് എഴുതിയേക്കുന്നത്, ആ നേരെ പോയി നമ്മൾ ആ റൈറ്റ് സൈഡിൽ ഒരു പാർക്കിംഗ് ഉണ്ട്, ആ പാർക്കിംഗ് കിട്ടിയിട്ടാണ് നമ്മൾ ബെല്ലാൻ കയറി പോകുന്നത്. ഓക്കെ, അപ്പോൾ എനിവേ ഞാൻ അങ്ങോട്ട് കില്ലിംഗ് വരെ പോകുന്നില്ല, ഞാൻ നേരെ തിരിച്ചു പോവാണ്. തിരിച്ചു പോയി മേ ബി നേരെ വീട്ടിലോട്ട് പോകാം, അല്ലെങ്കിൽ നമ്മുടെ ഫോറസ്റ്റ് ഡ്രൈവ് ഒന്ന് കവർ ചെയ്യും. വളരെ ലേറ്റ് ആയിട്ടുണ്ട്, ഡാർക്ക് ആയിട്ടുണ്ട്. സോ അത് ഐ ഡോണ്ട് നോ, മേ ബി ചിലപ്പോഴേ ചെയ്യത്തുള്ളൂ. ഫോറസ്റ്റ് റോഡ്, ഫോറസ്റ്റ് റോഡ് ഫുൾ ഓഫ് റോഡ് വഴിയാണ്. മഡും കാര്യങ്ങളൊന്നും ഇല്ല, കൂടുതലും റോക്കും ഗ്രാവലും ആണ് അവിടെ. അതിലെ ഒന്ന് പോയി അവിടെ കവർ ചെയ്യണമെന്നുണ്ട്. മേ ബി ടുഡേ പോകുന്ന വഴിക്ക് കയറും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറൊരു ദിവസം വന്ന് നമ്മളത് കവർ ചെയ്യുന്നതായിരിക്കും. പിന്നെ കില്ലിങ്ങും കാര്യങ്ങളൊക്കെ വേറെ ദിവസം വന്ന് കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, ദാബിയോ അത് കാണാമെന്നറിയത്തില്ല, അങ്ങ് ദൂരെ കണ്ടിട്ട് ഒരു ക്യാസിലേക്കുന്നത്. പിന്നെ ഇത്തിരി അങ്ങോട്ട് മാറിയും നമുക്ക് അപ്പുറത്തെ സൈഡൊക്കെ കാണാം, ഞാൻ കാണിച്ചുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ 8:30 ആയിട്ടുണ്ട്. 8:30 ആയിട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഡ്യൂക്ക് പാസിൻ്റെ എൻഡിലെത്തി. എൻഡിൽ എൻ്റെ പുറകെ കാണുന്നതാണ് ആ മലയാണ്, മേളി പീക്ക് കാണുന്നത്. കാണാമോ, ക്യാമറയിൽ വരുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ആ പോയിന്റ് ആയിട്ടുള്ളതാണ് ബെൻ ആൻ. ബെന്നാൻ ഞാൻ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട്, അവിടെ അടിപൊളി വ്യൂ ആണ്. ഇപ്പം ഹൈക്കിങ് താല്പര്യമുള്ളവർ ആബർഫോയിൽ വന്ന് അത് കയറുക കേട്ടോ, നല്ല വ്യൂ ആണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇപ്പം വണ്ടി പാർക്ക് ചെയ്തു. ഇതുണ്ടല്ലേ ലേക്കിൻ്റെ ഇവിടെ ആയിട്ട് പാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ കുറേ ആൾക്കാർ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, താഴോട്ട് വന്നപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു ക്യാമ്പ് ചെയ്യുന്നു. അപ്പുറത്ത് നമുക്ക് കാണാം കാസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാസിൽ ഇവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ ഈ മരങ്ങളുടെ പുറകിലായിട്ടൊരെണ്ണമുണ്ട് കേട്ടോ, ഈ മരത്തിൻ്റെ പുറകിലായിട്ടൊരെണ്ണം. ഇപ്പം കാണത്തില്ല എനിക്ക് തന്നത്, ഒരു എസ്റ്റേറ്റാന്ന് തോന്നുന്നു. പിന്നെ അങ്ങ് ദൂരെ കാണുന്നതാണ് കാസിൽ, അത് എൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അവിടെ കാസിലുണ്ട്. അപ്പോൾ നല്ലൊരു സീനറാണ് ഇതിൽ, പീസ് ആൻഡ് ക്വയറ്റ് ആണ്. ഇപ്പോൾ ക്യാമ്പിങ് വന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാം. ഒച്ചയമ്പളം വെച്ച് അടുത്തൊന്നും ആർക്കും ഒരു ഡിസ്റ്റർബൻസും ഇല്ല. നമ്മൾ റെസ്പോൺസിബിളായിട്ട് ക്യാമ്പ് ചെയ്യുക, നമ്മൾ വേസ്റ്റ് ഒന്നും ഇടാതെ.
ക്ലീൻ ആക്കുക. പിന്നെ ഇവിടെ പെർമിറ്റ് കൊടുക്കണം കേട്ടോ. പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കുറേ ആൾക്കാർ പണ്ട് വന്ന് വന്ന് നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് പെർമിറ്റ് ചോദിക്കുന്നത്. അതായത് അവർക്ക് റെക്കോർഡ് വേണം ആരൊക്കെയാണ് വരുന്നതെന്നുള്ള. പെർമിറ്റിന് 3 പൗണ്ടിൻ്റെ കാര്യമുള്ളൂ. 3 പൗണ്ട് കൊടുത്ത് ഇവിടെ നമുക്ക് ക്യാമ്പ് ചെയ്യാനേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ചില സെക്ഷൻസ് കംപ്ലീറ്റ്ലി ക്യാമ്പ് ചെയ്യാത്ത സ്ഥലങ്ങളും ആക്കിയിട്ടുണ്ട്. ചില സെക്ഷൻസ് പെർമിറ്റ് കൊടുത്ത് മേടിക്കാവുന്ന ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവിടെ ക്യാമ്പിംഗ് മാനേജ്മെൻറ്റ് സോണെന്ന് എഴുതി വെച്ചേക്കും. അപ്പോൾ നമുക്ക് അറിയാം ക്യാമ്പിംഗ് മാനേജ്മെൻറ്റ് സോണിൻ്റെ ആ താഴെ എഴുതിയിട്ടുണ്ട് പെർമിറ്റ് കൊടുത്ത് ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണോ അതോ കംപ്ലീറ്റ്ലി ക്യാമ്പ് ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ അത് നോക്കി വരിക. ഈ ക്യാമ്പിംഗ് ചെയ്യേണ്ട വലിയ ഹൈഫൈ സ്റ്റൈലിൽ നിൽക്കേണ്ടവർക്ക് വേണ്ട തൊട്ട് ഫ്രണ്ട്ലി കേണ്ട വലിയൊരു ഹോട്ടലും ഉണ്ട് അവിടെ വന്ന് നമുക്ക്. എനിക്കൊന്നും അത് 4-star ആണ് തോന്നുന്നു. 4-star ഹോട്ടലിൽ വന്ന് സ്റ്റേ ചെയ്യാം. ഇവിടുത്തെ ട്രഡീഷണൽ ലോക്കൽ ഫുഡും കഴിക്കാം. ശരിക്കും എൻജോയ് ചെയ്യാം. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ലൊരു ഏരിയ ആണ് ഇവിടം. വരാത്തവർ വന്ന് കാണുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സിനുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.